ബ്യൂട്ടിഫുൾ പീപ്പിൾ ക്രിയേഷൻസിൻ്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കോവിഡ് ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള കൊറോണ കവച് ഇൻഷുറൻസ് പോളിസിയെ പറ്റി പരിശോധിക്കാം. നമ്മുടെ ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെൻറ്റ് അതോറിറ്റി അഥവാ IRDA കോവിഡ് ചികിത്സയ്ക്കായി പോളിസികൾ നൽകണമെന്ന് ഇൻഷുറൻസ് കമ്പനികൾക്ക് ഉത്തരവ് നൽകുകയുണ്ടായി. ഇതിൻ പ്രകാരം ആർക്കൊക്കെയാണ് പോളിസികൾ ലഭിക്കുക എന്നുള്ളത് നോക്കാം. 18 മുതൽ 65 വയസ്സ് വരെ ഉള്ളവർക്ക് ഈ പോളിസിയിൽ അംഗങ്ങളാകാൻ സാധിക്കും. പരമാവധി ഒരു പോളിസിയിൽ 10 പേർക്ക് വരെ, അതായത് ഒരു കുടുംബത്തിലെ 10 പേർക്ക് വരെ പരിരക്ഷ ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ പോളിസി നൽകുന്ന പരിരക്ഷ എന്താണ് എന്ന് നോക്കാം. കോവിഡ് ചികിത്സയ്ക്കുള്ള ആശുപത്രി ചിലവുകൾ, അതല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശാനുസരണമുള്ള വീട്ടിലെ ചികിത്സാ ചിലവ് എന്നിവ ഇതിൽ ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നതാണ്. പോളിസി എടുക്കുന്നതിന് മുൻപുള്ള ആരോഗ്യ പരിശോധനയും ആവശ്യമില്ല. ഇനി ക്ലെയിം ലഭിക്കുവാനായിട്ട് നമ്മൾ 24 മണിക്കൂറിലേറെ ആശുപത്രി വാസം ഉണ്ടാകണം എന്നുള്ളതാണ് ഒരു കണ്ടീഷൻ. നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൽ പ്രവേശിക്കപ്പെട്ട് കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഇൻഷുറൻസ് കമ്പനി നിർദ്ദേശിച്ചിട്ടുള്ള തേർഡ് പാർട്ടി അഡ്മിനിസ്ട്രേറ്ററെ വിവരം അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഇൻഷുറൻസിൽ കോവിഡുമായി ബന്ധപ്പെട്ട് നമ്മൾ ആശുപത്രിയിലാകുന്നതിന് 15 ദിവസം മുമ്പ് വരെയുള്ള ചികിത്സാ ചിലവുകൾക്കും ആശുപത്രി വിട്ടതിന് ശേഷവും 30 ദിവസം വരെയുള്ള അനുബന്ധ ചിലവുകൾക്കുമുള്ള ക്ലെയിം ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ പോളിസിയുടെ കാലാവധി അല്ലെങ്കിൽ ചികിത്സാ ചിലവിൻ്റെ പരിധി എത്രയാണെന്ന് നോക്കാം. ഇത് ഒരു ഉപഭോക്താവ് തിരഞ്ഞെടുക്കുന്ന ഇൻഷുറർ തുകയെ ആസ്പദമാക്കിയാണ് ഉള്ളത്. നിലവിൽ 50,000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ ഉള്ള തുകയുടെ പരിധികൾ ലഭിക്കുന്ന പോളിസികൾ ലഭ്യമാണ്. ഇനി ഈ പോളിസിയുടെ കാലാവധി വരുന്നത് എന്ന് പറയുന്നത് 3.5 മാസം അഥവാ 105 ദിവസം, 6.5 മാസം അഥവാ 195 ദിവസം, 9.5 മാസം അഥവാ 285 ദിവസം എന്നിവയാണ്. ഇത് കോവിഡ് മഹാമാരിയെ മുൻനിർത്തിയുള്ള ഒരു പോളിസി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ പോളിസി പുതുക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുമാത്രമല്ല, ഈ പോളിസി ആരംഭിച്ച് 15 ദിവസം കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ക്ലെയിം ലഭിക്കുകയുള്ളൂ. കവചുമായി ബന്ധപ്പെട്ട് IRDA പുറത്തിറക്കിയ വിശദമായ വാർത്താക്കുറിപ്പിൻ്റെ ലിങ്ക് ഇതോടൊപ്പം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.